മാമുന്റെ സ്വർഗപുഷ്പം സംതിങ് സ്പെഷ്യൽ ആണ്. മാമുദീസ സ്വീകരിച്ചപ്പോൾ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞതാണെങ്കിലും വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം ഞാൻ ഈശോയെ സ്വീകരിക്കാൻ ഏറ്റവും അടുത്തൊരുങ്ങുകയാണ്. അതുകൊണ്ട് ആദ്യ കുർബാന സ്വീകരിക്കുന്നവരുടെ മധ്യസ്ഥയായ കുഞ്ഞു വിശുദ്ധ എമൽഡ ലാംബർട്ടിനിയാണ് ഇന്നത്തെ സ്വർഗപുഷ്പം. ഈ ദിവസങ്ങളിൽ ആഘോഷമായ വിശുദ്ധ കുർബാന സ്വീകരണം നടത്തുന്ന എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ സ്വർഗപുഷ്പം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. 1322 ഇറ്റലിയിലെ ബൊളോണിയയിൽ ഒരു പ്രഭു കുടുംബത്തിലാണ് എമൽഡ ലാംബർട്ടിനി ജനിച്ചത്. ഭക്തിയിലും കാരുണ്യപ്രവൃത്തികളിലും അതീവ താല്പര്യരായിരുന്ന അവളുടെ മാതാപിതാക്കൾ ഏക മകളെ ഉത്തമ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. വിശുദ്ധരുടെ ജീവിത കഥകൾ കേട്ട് പരിചയിച്ച് അവരെ കൂട്ടുകാരായി കണ്ട കുഞ്ഞ് എമൽഡ നന്നേ ചെറുപ്പത്തിൽ തന്നെ പ്രാർത്ഥനകൾ ചൊല്ലാൻ ശീലിച്ചു. വീട്ടിൽ ഒരു കുഞ്ഞു മുറി പുഷ്പങ്ങളും പടങ്ങളും കൊണ്ട് അലങ്കരിച്ച് ചാപ്പൽ പോലെയാക്കിയ അവൾ അവിടെ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെട്ടു. അവളുടെ അമ്മ തന്റെ മകളെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിച്ചു. കാരുണ്യപ്രവൃത്തികൾ കൂടെ കൂടെ ചെയ്യാനും ഈശോയെയും പാവങ്ങളെയും സ്നേഹിക്കാനും പഠിപ്പിച്ചു. കുഞ്ഞ് എമൽഡയുടെ അനിതര സാധാരണമായ ഭക്തിയും വിശുദ്ധിയും അവളെ അറിയുന്നവരെല്ലാം ശ്രദ്ധിച്ചു. സമ്പത്തിലും ആർഭാടങ്ങളിലും അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. തനിക്ക് കിട്ടിയ നല്ല വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഭക്ഷണം എല്ലാം പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാനാണ് അവൾ ഇഷ്ടപ്പെട്ടത്. പറയൂ, ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ആർക്കെങ്കിലും മരിക്കാതിരിക്കാൻ പറ്റുമോ എന്നവൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു. ഈശോയെ സ്വീകരിക്കുന്ന അടുക്കാനാകാത്ത സന്തോഷം കൊണ്ട് ചങ്ക പൊട്ടില്ലേ എന്നായിരിക്കണം അവൾ ഉദ്ദേശിച്ചത്. അവളുടെ ആഗ്രഹം അറിയാവുന്ന ചാപ്ലിയൻ അച്ഛനും അവളോട് പക്ഷേ കാത്തിരിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ കുഞ്ഞ് എമൽഡ ഈശോ തന്റെ ഹൃദയത്തിലേക്ക് വരുന്ന ദിവസത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരുന്നു. 1333 അവൾക്ക് 11 വയസ്സുള്ളപ്പോൾ ഒരു May 12 ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ തലേന്ന് വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മറ്റു സന്യാസികൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയം എമൽഡ അവൾ നിൽക്കാറുള്ളിടത്ത് പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. കുർബാന കഴിഞ്ഞ് മറ്റുള്ളവർ പോയി കഴിഞ്ഞപ്പോഴും എമൽഡ അതൊന്നും അറിയാതെ തന്റെ ദിവ്യനാഥനോട് ആത്മാവിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. സജ്ജീകരിച്ചു കൊണ്ടിരുന്ന ഒരു സിസ്റ്റർ എന്തോ ശബ്ദം കേട്ട് എമൽഡ നിന്നിരുന്നിടത്തേക്ക് നോക്കി. എമൽഡയെ കാണാതെ അന്വേഷിച്ചു വന്ന സന്യാസികളെ അസാധാരണമായ ഒരു സ്വർഗീയ സുഗന്ധം അങ്ങോട്ട് നയിച്ചതാണെന്നും പറയപ്പെടുന്നു. അവിടെ കണ്ട കാഴ്ച അമ്പരിപ്പിക്കുന്നതായിരുന്നു. പാരവശത്തിൽ ലയിച്ച് ചുറ്റും നടക്കുന്നതൊന്നും അറിയാതിരിക്കുന്ന എമൽഡയുടെ മുകളിലായി ഒരു ദിവ്യ വെളിച്ചം, ഒരു തെരുവോസ്തി അതിരറ്റ ശോഭയോടെ അതിൽ ചുറ്റിക്കറങ്ങുന്നു. സ്തംഭിച്ചു പോയ സന്യാസിനികൾ വേഗം ചാപ്ലിയൻ അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്നു. തന്റെ കുഞ്ഞു കൂട്ടുകാരിക്ക് തന്നെ തന്നെ നൽകാൻ ഈശോ മനസ്സായിരിക്കുന്നെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. തന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന, തന്നോടൊന്നാവാൻ ആഗ്രഹിക്കുന്ന അവളിലേക്ക് വരാതിരിക്കാൻ ഈശോയ്ക്ക് കഴിയുന്നില്ലായിരുന്നു. കുഞ്ഞുങ്ങൾ എന്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത് എന്ന ഈശോയുടെ വചനം അവർ ഓർമ്മിച്ചോ എന്നറിയില്ല. അച്ഛൻ ഒട്ടും താമസിയാതെ ഒരു പീലാസ എടുത്തു വന്നു. തെരുവോസ്തി താഴ്ന്ന് അതിൽ വന്ന് ഇരുന്നു. അച്ഛൻ ആ തെരുവോസ്തി വേഗം എമൽഡയ്ക്ക് നൽകി. ഭക്തി പാരവശത്തിൽ അതിയായ ആനന്ദത്തിൽ മുട്ടുകുത്തി കണ്ണടച്ചു നിന്ന എമൽഡ പ്രാർത്ഥനയിൽ ലയിച്ചു. അവൾക്ക് നന്ദി പ്രകടനത്തിന് അവസരം നൽകാൻ എല്ലാവരും അവിടെ നിന്ന് പിൻവാങ്ങി. തന്റെ ദിവ്യനാഥനുമായി ഏറെ കാലത്തെ ആഗ്രഹത്തിന് ശേഷം ഒന്നായ എമൽഡ നിത്യമായി അവനിൽ ചേർന്നത് ആ സന്യാസിനികൾ അറിഞ്ഞില്ല. അത്രയും സ്നേഹം താങ്ങാനുള്ള കെൽപ്പ് ആ കുഞ്ഞു ഹൃദയത്തിനില്ലായിരുന്നു. ആദ്യ ദിവ്യകാരുണ്യ സമാഗമത്തിൽ തന്നെ ഈശോ ആ കുഞ്ഞു മാലാഖയെ തന്റെ സ്വർഗീയ ഉദ്യാനത്തിലേക്ക് കൊണ്ടുപോയി. സ്വർഗത്തിലെ മാലാഖമാർക്കൊപ്പമാണ് അവൾ തന്റെ നാഥന് നന്ദി അർപ്പിച്ചത്. ഏറെ നേരം കഴിഞ്ഞു വന്ന കന്യാസ്ത്രീകൾ അറിഞ്ഞു. സ്വർഗീയമായ പുഞ്ചിരിയോടെ കണ്ണടച്ച് കൈകൂപ്പി നിന്നിരുന്ന അവൾ മരിച്ചു കഴിഞ്ഞിരുന്നെന്ന്. പറയൂ, ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ആർക്കെങ്കിലും മരിക്കാതിരിക്കാൻ പറ്റുമോ എന്ന അവളുടെ വാക്കുകൾ അവളുടെ ജീവിതത്തിൽ അക്ഷരം പ്രതി സത്യമായി.
ലിയോ പന്ത്രണ്ടാമൻ പാപ്പ എമൽഡി 1826 December 21 വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. പത്താം പിയൂസ് പാപ്പ അവളി ആദ്യ കുർബാന സ്വീകരിക്കുന്നവരുടെ മധ്യസ്ഥയായി ഉയർത്തി. പൊളോണിയയിലെ സാൻ സിജിസ്മോണ്ടോ ദേവാലയത്തിലെ ചാപ്പലിൽ അവളുടെ അഴുകാത്ത ശരീരം സൂക്ഷിച്ചിരിക്കുന്നു. ഈശോയെ എല്ലാറ്റിനും അധികമായി സ്നേഹിക്കുന്നവർക്ക് കൈവരുന്ന വിശുദ്ധിയും സന്തോഷവും കുഞ്ഞു വിശുദ്ധ എമൽഡ ലാംബർട്ടിനി നമുക്ക് കാണിച്ചു തരുന്നു. ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ശരിയായ ഒരുക്കത്തിനും ഭക്തി തീക്ഷ്ണതയ്ക്കും അവരുടെ ഈ മധ്യസ്ഥയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടിയും വാഴ്ത്തപ്പെട്ട എമൽഡേ, ദിവ്യകാരുണ്യ ഈശോയെ നീ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വരുന്ന ഞായറാഴ്ച ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ നിങ്ങളുടെ സ്വന്തം സ്റ്റെനിക്കുഞ്ഞ്. കൂട്ടുകാരേ, വിശുദ്ധ എമൽഡ ലാംബർട്ടിനിയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നെക്സ്റ്റ് വീക്ക് മറ്റൊരു സ്വർഗപുഷ്പത്തിന്റെ കഥയുമായി